ഫ്രണ്ട്സ്. അപ്പം ഞാൻ ഇടുക്കിയിലെത്തി കേട്ടോ. നല്ല മനോഹരമായ പ്ലേസ് ആക്ച്വലി. ഇനി ഓണമായിരുന്നു, അപ്പോൾ ഓണസദ്യയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളൊന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം ഇവിടെ എന്താ പറയണ്ടേ, ഇടുക്കി ഡാമിൻ്റെ എന്താ പറയണ്ടേ, അടുത്തെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അവിടെ അടുത്തുള്ളൊരു കല്യാണത്തണ്ടെന്ന് പറയുന്ന ഒരു പ്ലേസിലേക്ക് ഞങ്ങൾ പോകുന്ന വഴിയാണ് ആക്ച്വലി. ഇവിടെ നല്ല മഴ പെയ്യാൻ പോവാട്ടോ, മഞ്ഞും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് പോകുന്ന വഴിയാണ്. അപ്പോൾ നല്ല രസം തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതും കൂടി നിങ്ങളെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പറയണ്ടേ, ഞാൻ ഇന്നലെ രാത്രിയിൽ എത്തിയിട്ടോ, ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് എത്തി. ഞാൻ പറഞ്ഞിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞാൻ നാട്ടിലേക്ക് പോകാമെന്ന്. അപ്പോൾ ഇവിടെ പിള്ളേരെല്ലാവരും ഉണ്ട്. അവർ കാറിൽ അവിടെ വെയിറ്റ് ചെയ്യുവാണ്. ഞങ്ങളുടെ ഒരു കസിനും കൂടി ഉണ്ട്. അപ്പം അപ്പോൾ എന്താ പറയണ്ടേ, അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കി വീഡിയോ എടുക്കാം. സൂപ്പർ പ്ലേസ് ആണ് എന്തായാലും. സോ വെൽക്കം ടു രശ്മീസ് വ്ലോഗ്സ്. നമ്മൾ എത്തിയിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് എന്താ കാൽവരി മൗണ്ട് ആക്ച്വലി. ഇവിടെ കല്യാണത്തണ്ട്. പിങ്കു ഒരു ഹായ് പറഞ്ഞേരി. ഹലോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 5-8 കിലോമീറ്റർ ഉണ്ട്. എക്സാക്ട് പ്ലേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറയാമോ? എക്സാക്ട് പ്ലേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുതോണി കട്ടപ്പന റൂട്ടില് കാൽവരി മൗണ്ടിൽ നിന്ന് മേളിലേക്ക് കയറി കഴിഞ്ഞാലാണ് കല്യാണത്തണ്ടെന്ന്. ഇവിടെ ഇപ്പം നല്ല മഞ്ഞാണ്. ഓക്കെ, ഒരു മിനിറ്റ്, ഞാൻ ഇതിന്റെ ഫ്രണ്ട് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നല്ല മഞ്ഞാണ്, അപ്പം നിങ്ങൾക്ക് കാണാം ആക്ച്വലി. ഇപ്പം ഞങ്ങൾ ജസ്റ്റ് വന്നപ്പോഴത്തേക്കും ചെറുതായിട്ട് മഴയും ചാർന്നുണ്ട്, നല്ല മഞ്ഞും ഉണ്ട്. സൂപ്പർ പ്ലേസ് ആട്ടോ. നമുക്കറിയാം ഇടുക്കിയെ കുറിച്ച് കുറേ സംഭവങ്ങൾ നമ്മൾക്ക് കേട്ടിട്ടുണ്ടെന്ന്, ബട്ട് സ്റ്റിൽ ഇറ്റ്സ് ഗുഡ്. പിങ്കുവിന് എന്താ പറയാനുള്ളത്? ഇവിടെ നല്ല ഫോഗിയാണ്. ഫുൾ ഫോഗിയാണ്. ഓൾസോ റെയിനിയാണ്. ഞങ്ങൾ ഇതിന്റെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് മഴ പെയ്തു, അതുകൊണ്ട് ഇടയ്ക്കൊന്ന് സ്റ്റക്കായി പോയായിരുന്നു. അപ്പോൾ എന്താ പറയണ്ടേ, ഇവിടെ നമ്മൾ ഷെൽട്ടർ, ഇവിടെ ഒരു ചെറിയൊരു ഷെൽട്ടറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓക്കെ. അതുപോലെ തന്നെ ഇവിടെ 1 മിനിറ്റ് അമ്മ പറയട്ടെ, അമ്മ പറഞ്ഞു നിർത്തട്ടെ. അപ്പൊ ഇടുക്കി ഡാം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വിസിറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അടുത്ത് തന്നെയുള്ള പ്ലേസ് ആണ് കേട്ടോ ഇത്, കാൽവരി മൗണ്ട് എന്ന് പറഞ്ഞ്. In the water there's an elephant, but I don't know where is it. Wait, then where is it? I tell you. അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുക കേട്ടോ. ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പിയാണ്. പറഞ്ഞായിരുന്നു അത് എലിഫന്റ്സ് വരുമെന്ന്, കുറച്ചു നേരം കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ പറ്റിക്കാൻ പറഞ്ഞതാ. ഹി വാസ് കിഡിങ്. ആണോ? ഓക്കെ. ചെറുതായിട്ട് നല്ല മഴയും പെയ്യുന്നുണ്ട്, അതോടുകൂടി മഞ്ഞുമാണ്. ബാക്ക് സൈഡിൽ നോക്കിയാൽ അറിയാൻ പറ്റും, മഞ്ഞ് ഫുള്ള് നല്ല മഞ്ഞാണ് ആക്ച്വലി. ഇവിടെ കുറേ പേര് ഇന്ന് ഓണം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, കുറേ നേരത്തെ തുറന്നിട്ടില്ലായിരുന്നു, കോവിഡിൻ്റെ ഈ പ്രിക്കോഷൻസും കാര്യങ്ങളും കാരണം തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇന്നിപ്പോൾ ഓണം ആയതുകൊണ്ട് തോന്നുന്നു റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, ഇവർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എലിഫൻ്റ് ഇല്ല പിങ്കു അവിടെയൊന്നും. അതുപോലെ തന്നെ ഇവിടെ അടുത്ത് തന്നെ ഒരു റിസോർട്ടുണ്ട്. അപ്പം തങ്ങണം എന്നുണ്ടെങ്കിൽ റിസോർട്ടും ഉണ്ട് കേട്ടോ ആക്ച്വലി. കാൽവരി മൗണ്ട് ഇടുക്കി എന്ന് പറഞ്ഞിട്ട് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും. പക്ഷേ സൂപ്പർ പ്ലേസാണ്. ഞാനിതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് എടുത്തിട്ട് കാണിച്ചു തരാം, ബാക്ക് സൈഡ് എടുത്തിട്ട് കാണിക്കാം.
പറഞ്ഞായിരുന്നു കുറച്ച് മഴ തൂളുന്നുണ്ടെന്ന്. ഇപ്പം നന്നായിട്ട് മഴ പെയ്തായിരുന്നു. ഇപ്പോൾ കുറച്ചൊന്ന് മാറിയപ്പോഴത്തേക്കും ഞാനൊന്ന് താഴേക്ക് ഇറങ്ങിയതാണ്. അപ്പം അതിൻ്റെ ഒരു ക്ലിയർ വീഡിയോ, അതായത് ഇപ്പോൾ ഈ താഴെ മുഴുവനും ആക്ച്വലി ഫുള്ള് മഞ്ഞ് കയറി കിടക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് അത് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഈ ഭാഗം മുഴുവനും ഇതൊന്ന് ക്ലിയർ ആവുകയാണെങ്കിൽ നല്ല വ്യൂ പോയിൻ്റ് ആയിരുന്നു. ആക്ച്വലി കാലാവസ്ഥ വളരെ നല്ലതാണ്, പക്ഷേ വീഡിയോയ്ക്ക് പറ്റിയ കാലാവസ്ഥയല്ലെന്ന് തോന്നുന്നു. ഇവിടെ അതുപോലെ തന്നെ ഇപ്പോൾ മഴയൊക്കെ ആണെങ്കിലും നമുക്ക് ആ ഭാഗമുണ്ട് ഷെൽട്ടർ പോലെ ചെറിയൊരു അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടെ കയറി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞങ്ങൾ ഇത്ര നേരം അവിടെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ ഒത്തിരി ആളുകളില്ല, ആളുകൾ കുറവാണ്. ആളുകൾ തന്നെ എനിക്ക് തോന്നുന്നു ഫ്രണ്ട് ആ പാർട്ടിലാണെന്ന് തോന്നുന്നു. പക്ഷേ അടിപൊളിയാണ്, എന്തായാലും ഒരു രക്ഷയില്ല. കഴിഞ്ഞ ദിവസം ആക്ച്വലി നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു ഡ്രസ്സിലായിരുന്നല്ലോ, ഇപ്പം മിക്സഡ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ആക്ച്വലി കഴിഞ്ഞ ദിവസം വന്നപ്പോഴത്തേക്ക് ഫുള്ള് മഴയായിപ്പോയി. അതുകൊണ്ട് കംപ്ലീറ്റ് ആ വീഡിയോ എന്താ പറയണ്ടേ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് അനീഷേട്ടൻ്റെ വീട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നുകൂടി വന്നിട്ട് ഫുള്ളൊന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ വരുന്നത്. ഈ പ്രാവശ്യം ഞാൻ കുട്ടികളെ കൊണ്ടുവന്നിട്ടില്ല. ഇനിയിപ്പം കയറി വന്നിട്ട് നോക്കാം. ഇവിടെ ഇഷ്ടംമാതിരി പ്ലേസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് പാർക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അന്ന് വന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ഇന്നിപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു 8 മണിയായപ്പോഴാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഓപ്പൺ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ 8 മണിക്കാണ് ഇവർ ഓപ്പൺ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ ഫീസ് സ്ട്രക്ചറും എന്താ പറയണ്ടേ എൻട്രി ഫീസും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ കാണാം. അതിനകത്ത് ഒത്തിരി രൂപയൊന്നുമില്ല. എത്ര രൂപയായിരുന്നു അനീഷേട്ടാ അതിൻ്റെ ഒരു ഫീ? 25 റുപ്പീസ്. 25 റുപ്പീസാണ് ഈച്ച് പേഴ്സണ്. അപ്പോൾ അത്രയായിരുന്നു. അപ്പോൾ ഇനി ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ ഇത് ജസ്റ്റ് എൻട്രൻസിൻ്റെ ഇവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ വ്യൂ പോയിന്റിൻ്റെ അങ്ങോട്ടേക്ക് പോയില്ല. അന്ന് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. അപ്പോൾ അന്ന് മഞ്ഞും ഉണ്ടായിരുന്നു, മഴയും ഉണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ കുറച്ച് സണ്ണിയാണ്, വെയിലാട്ടോ. അപ്പം അങ്ങോട്ടേക്ക് വ്യൂ പോയിന്റിൻ്റെ അങ്ങോട്ടേക്ക് നടക്കാം. ഇതിപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് വ്യൂ പോയിന്റിലേക്ക് നടക്കുന്ന റൂട്ടാണ് ആക്ച്വലി. ഇവിടെ ആ ഭാഗത്തായിട്ട് ഇപ്പം ആ ഒരു പോയിന്റിലായിട്ടൊരു കുരിശുമല നിങ്ങൾക്ക് കാണാം. ആക്ച്വലി അത് ഗുഡ് ഫ്രൈഡേ ഒക്കെ ആളുകൾ പോകുന്ന കണ്ടോ, അവിടെ ഒരു ക്രോസ് ഉണ്ട് ആക്ച്വലി. സോ അതെന്തായിരുന്നു എന്ന് പറഞ്ഞതിന് ശേഷം കാൽവരി മൗണ്ട് കുരിശുമല. കാൽവരി മൗണ്ട് കുരിശുമലയാണ് ആ ഭാഗത്ത് കാണുന്നത്. ഇപ്പം ഞങ്ങളിങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ പോയിന്റിലേക്ക്. ആൾക്കാർ വളരെ കുറവാണ് ആക്ച്വലി. ഇത് കേരള വനം വകുപ്പിൻ്റെ കീഴിലുള്ളതാണ്. അപ്പം ഇങ്ങോട്ടേക്ക് എന്ന് പറയേണ്ടത് നമുക്ക് വ്യൂ പോയിന്റ് വരെ പോകാം. അതിൻ്റെ താഴേക്കൊക്കെ ഇറങ്ങിപ്പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര റിസ്ക്കാണ് അത്. കാരണം അത് ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്കൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. ജസ്റ്റ് ഈ വ്യൂ പോയിൻറ്റിൻ്റെ ഇവിടം വരെ വരാനേ പറ്റത്തുള്ളൂ. ഇപ്പം നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. ഇത് അന്നത്തേക്കാളും നല്ല ക്ലിയർ അല്ലേ ചേട്ടാ? ഇപ്പം ഫുള്ള് വി ക്യാൻ സീ ഫുള്ളി. ഇപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ഷെൽട്ടർ ഉണ്ട് കേട്ടോ, ഷെൽട്ടർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അന്ന് മഴ വന്നപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ ആയിരുന്നു ഇരുന്നത്. പക്ഷേ ഇപ്പം മഞ്ഞുണ്ട് കേട്ടോ. ഇപ്പോൾ ആ ഭാഗത്ത് മഞ്ഞ് കാണാമല്ലോ, ശരിക്കും നന്നായിട്ടുണ്ട് ആക്ച്വലി. ഇത് ഇടുക്കി ഡാമിൻ്റെ റിസർവെയർ ഏരിയ ആയിട്ട് വരും ഈ ഭാഗം. ഇത് ഫുൾ ആക്ച്വലി ഇടുക്കി ഡാം എന്ന് പറയുന്നത് ആ ഒരു ഭാഗത്തേക്കാണ്.
ഏതാ ഇടുക്കിയുടെ ഒരു കെട്ടാണ് ആ ഭാഗത്ത് കാണുന്നത്. ആക്ച്വലി അടിപൊളി വ്യൂ ആട്ടോ, ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി രാവിലെ ആയിരുന്നെന്നുണ്ടെങ്കിൽ ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുമായിരിക്കും. ഇപ്പോഴും മഞ്ഞുണ്ട്, നന്നായിട്ട് മഞ്ഞുണ്ട്. ഞാനിപ്പോൾ താഴേക്ക് ഇറങ്ങി പോവാണ്. കുറച്ചുകൂടി ഇത് അലോഡ് ആയിട്ടുള്ള ഇവിടെയൊക്കെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇവിടേക്ക് നമുക്ക് ഇറങ്ങി നിൽക്കാം. പക്ഷേ സൂക്ഷിച്ചിറങ്ങണം എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ താഴെങ്ങാനും കിടക്കുമെന്ന് അറിയില്ല. കഴിഞ്ഞ ദിവസം പിള്ളേരെയും കൊണ്ട് വന്നപ്പം നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അവർ ഇതുവഴിയൊക്കെ ഓടാനൊക്കെ സാധ്യതയുണ്ട്. അതാണ് ഇന്ന് അവരെ ഒന്നും കൊണ്ടുവരാതെ ഒരു സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വന്നത്. നിങ്ങൾക്ക് കാണാമല്ലോ, ആ വ്യൂ കാണാമല്ലോ, സൂപ്പറാട്ടോ. ഇവിടെ വന്ന് രാവിലെ എന്താ പറയണ്ടേ, ഇതൊക്കെയാണ് ഇടുക്കി വൈബ് എന്ന് പറയുന്നത്. അപ്പം ഇപ്പം ഈ ഭാഗത്തുനിന്ന് ഇവിടുന്ന് എന്താ പറയണ്ടേ, ഇപ്പോൾ ആ എടുക്കുന്ന വീഡിയോയുടെ ആ ഭാഗം എന്ന് പറയുന്നത് അവിടെ ഇടുക്കി ഡാമിൻ്റെ ഒരു എന്താ പറയണ്ടേ, ഇടുക്കി ഡാമിൻ്റെ ചെറുതോണി കെട്ട്, ഇടുക്കി ഡാമിൻ്റെ കെട്ടാണ്. പക്ഷെ നമുക്ക് ഇടുക്കി ഡാമിൻ്റെ നിങ്ങൾക്ക് അറിയാമല്ലോ, നമുക്ക് അലൗഡ് അല്ല, ഇടുക്കി ഡാമിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒന്നും അലൗഡ് അല്ല. പക്ഷേ അവിടുന്ന് എന്താ പറയണ്ടേ, 3 ഇടുക്കി ഡാം 3 കെട്ടാണ് ഇടുക്കി ഡാമിനുള്ളത്. ചെറുതോണി, ഇടുക്കി, കുളമാവ്. അപ്പം ഇതിപ്പം ഇപ്പം ആ ഭാഗം കാണുന്നതാണ്. നിങ്ങൾക്ക് നന്നായിട്ട് കാണാം. അനുശേഷം അങ്ങോട്ടൊന്ന് അടുപ്പിച്ച് കാണിച്ചിരുന്നു. നമ്മൾ ഏത് മൂവീസ് അല്ലെങ്കിൽ ഇപ്പം മിക്ക മൂവീസിലും അതുപോലെ തന്നെ വീഡിയോസിലും ഒക്കെ ഇടുക്കിയെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ടുള്ള ഒത്തിരി വീഡിയോസും കാര്യങ്ങളും എല്ലാം നമ്മൾ കാണാറുണ്ട്. പറയാതെ ഇരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അത്രയ്ക്ക് ഭയങ്കര ഒരു ഫീലിങ്സാണ് ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് തന്നെയാണ്. അപ്പം എന്താ പറയണ്ടേ, ഇപ്പോൾ ഈ കാണുന്നത് ഇവിടെ ഈ ഫോറസ്റ്റ്, ഒരു തിക്കായിട്ടുള്ളൊരു ഫോറസ്റ്റ് ഏരിയയാണ്. അവിടെയൊക്കെ കുറേ എലഫൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ആക്ച്വലി. സോ ഇപ്പം ഞങ്ങൾ വന്ന സമയം കൊണ്ട് തന്നെ ഒന്ന് ഫുള്ള് മഞ്ഞ് മൂടി ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പോൾ ഒന്ന് മഞ്ഞ് പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ക്ലിയർ വ്യൂ ഇതിൻ്റെ കാണാൻ പറ്റുന്നുണ്ട്. ആ സൈഡിലേക്ക് ഒന്ന് എടുത്തതിന് ശേഷം അങ്ങോട്ടേക്ക് കണ്ടോ, ആ ഭാഗത്ത് ഫുള്ള് മഞ്ഞായിരുന്നു. പക്ഷേ ഇപ്പം അത് ഫുള്ള് ക്ലിയർ ആയിട്ട് നല്ല എന്താ പറയണ്ടേ, പ്രോപ്പറായിട്ട് നല്ല തെളിഞ്ഞിരിപ്പുണ്ട് ആക്ച്വലി. എന്ത് രസമാണെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഭംഗിയാണ്. എന്തായാലും ഇപ്പോൾ രാവിലെയൊക്കെ ഇവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ആ ഒരു ഫ്രഷ്നെസ് ഫീല് ചില്ലറയൊന്നും അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കുറേ കോട്ടേജസും ഉണ്ട്. അപ്പോൾ ആക്ച്വലി നമുക്ക് സ്റ്റേ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ കോട്ടേജസിൽ വന്ന് സ്റ്റേ ചെയ്തിട്ട് വരാം. അപ്പോൾ രാവിലത്തെ ഈ ഫുൾ വ്യൂ പോയിൻറ്റും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് കാണാം. വരുവാണെങ്കിൽ എന്തായാലും ഏർലി മോർണിംഗ് വരണം കേട്ടോ. ഏർലി മോർണിംഗ് 8 മണിക്കാണ് ഓപ്പൺ ആവുന്നത്. പക്ഷേ അതിന് മുമ്പേ അവർ കയറ്റി വിടും എന്തായാലും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അറൗണ്ട് 6:30 ഒക്കെ ആകുമ്പോഴത്തേക്കും വരാം. കാരണം എന്താ വെച്ചാൽ മോർണിംഗ് വരുമ്പോഴത്തേക്കുമാണ് ആ കറക്റ്റ് ഒരു ഫീലും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ ആളുകളും വളരെ കുറവാണ് ആക്ച്വലി. ഇപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാട്ടോ രണ്ടാമത് വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്നുകൂടി വന്നതാണ് ആക്ച്വലി. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം ഇപ്പം നിങ്ങൾക്കൊരു ക്ലിയർ പിക്ചറും കാര്യങ്ങളും എല്ലാം കിട്ടി കാണുമായിരിക്കും. എന്തായാലും ഇവിടെ ഇടുക്കിയിൽ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ കാൽവരി മൗണ്ട് വ്യൂ പോയിൻറ്റിൽ വരാതെ പോകരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മൾ മൂന്നാർ അങ്ങനെയുള്ളതെല്ലാം നമ്മൾ വലുതായിട്ട് കേൾക്കുമായിരിക്കും. പക്ഷേ ഇതും അതുപോലെ തന്നെ ഒരു അടിപൊളി പ്ലേസാണ് ആക്ച്വലി. അപ്പോൾ നെക്സ്റ്റ് ടൈം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വിസിറ്റ് ചെയ്തിരിക്കണം. സോ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഞാൻ എഗെയിൻ വന്നതാണ്, രണ്ടാമത് വന്നതാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.